ഈ വീഡിയോയിൽ നിങ്ങളുടെ ദി ലുക്കിൽ നിന്ന് ദി ലുക്കിലേക്കുള്ള ഗ്ലോ അപ്പ് ടിപ്സ് ആണ് നമ്മൾ പറയാൻ പോകുന്നത്. സോ ലെറ്റ്സ് സ്റ്റാർട്ട് വിത്ത് ഫേസ് വാഷ്. ഇത് യൂസ് ചെയ്യാൻ നമുക്ക് സാധാരണ യൂസ് ചെയ്യുന്ന ഫേസ് വാഷ് എടുക്കുക. എന്നിട്ട് നമ്മൾ ആദ്യം വെള്ളം നനയ്ക്കുന്നതിന് പകരം ഫേസ് വാഷ് മൊത്തം ഫേസിൽ അപ്ലൈ ചെയ്യുക. കുറച്ച് എക്സ്ട്രാ എമൗണ്ട് അപ്ലൈ ചെയ്യണം. എന്നിട്ട് ആ വൈറ്റ് പേസ്റ്റ് ഉണ്ടാവും, ആ വൈറ്റ് പേസ്റ്റ് നമ്മൾ ഫേസിൽ എല്ലായിടത്തും അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു 2-3 മിനിറ്റ് നേരത്തേക്ക് ലീവ് ഫേസ് വാഷ് എല്ലാം കുറച്ച് നേരം നിന്ന് കഴിഞ്ഞാൽ നമ്മൾ കട്ട് ചെയ്യാതെ തുടങ്ങും. എന്നിട്ട് നമ്മൾ സാധാരണ ഫേസ് വാഷ് വാഷ് ചെയ്ത് കളയുന്നത് പോലെ വാഷ് ചെയ്ത് ഗോ ടു ജിം. ജിമ്മിൽ പോവാ, വെയിറ്റ് ലിഫ്റ്റ് ചെയ്യുക, നിങ്ങളെ ഓവറോൾ ഫ്രെയിമിലേക്ക് മസിൽ ആഡ് ചെയ്യുക. നമുക്കൊരു വി ഷേപ്പ് അച്ചീവ് ചെയ്യാൻ പറ്റും. അതായത് നമ്മുടെ അപ്പർ ബോഡിയിൽ ബിഗറായിട്ടും ലോവർ ബോഡി വേസ്റ്റ് ചെറുതാക്കിയിട്ടും ഒരു വി ടേപ്പർ ഉണ്ടാവും. ഈ സംഭവം അച്ചീവ് ചെയ്തിട്ട് നിങ്ങൾ ഏത് ഡ്രസ്സ് ഇട്ട് വാങ്ങിയിട്ട് കഴിഞ്ഞാലും യു ലുക്ക് ഗുഡ്. എൽ ഗ്ലൂട്ടത്തെയും ഇത് നമ്മുടെ സ്കിന്ന് ബ്രൈറ്റ് ആക്കാനും അതുപോലെ തന്നെ പിഗ്മെൻറ്റേഷനും എല്ലാം പെട്ടെന്ന് കുറയ്ക്കാൻ വേണ്ടി നമുക്ക് യൂസ് ചെയ്യാവുന്ന ഒരു കാര്യമാണ്. എൽ ഗ്ലൂട്ടത്തെയിൻ്റെ ക്രീംസ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമുക്ക് എൽ ഗ്ലൂട്ടത്തെയിൻ സപ്ലിമെൻറ്റ്സ് പോലത്തെ കാരണമുണ്ട് ഈ സംഭവം. സോ ഇങ്ങനത്തെ ഒരു സപ്ലിമെൻറ്റ്സ് എടുക്കുകയാണെങ്കിൽ നമ്മുടെ സ്കിൻ പിഗ്മെൻറ്റേഷൻ അങ്ങനത്തെ കാര്യങ്ങളെല്ലാം മാറി കിട്ടും. അടുത്ത കാര്യമാണ് വെറും വയറ്റിൽ നമ്മൾ മോർണിംഗിൽ ജോഗിങ്ങിനോ അല്ലെങ്കിൽ റണ്ണിങ്ങിന് പോകുക. ഇത് വേറെ ഒന്നുമില്ല, മോർണിംഗിൽ നമ്മൾക്ക് ഫാറ്റ് റിസർവ്സ് മാത്രമാണ് ബാക്കി ഉണ്ടാവുള്ളൂ. അതായത് പ്രോട്ടീന്, കാർബോഹൈഡ്രേറ്റ്സ് എല്ലാം നമ്മൾ കിടന്നുറങ്ങുമ്പോൾ ബേണായി പോയിട്ടുണ്ടാവും. സോ നമ്മൾ മോർണിംഗിൽ ഒരു വർക്കൗട്ട്, ചെറിയ വർക്കൗട്ട് ചെയ്യുകയാണെങ്കിൽ ഈ ഡയറക്റ്റ് ഫാറ്റ് റിസർവ്സിൽ നിന്ന് നമുക്ക് ബേൺ ചെയ്യാം. അത് തന്നെയാണ് വൈറ്റ് ഇൻ യുവർ ടീത്ത്. വൈറ്റ് ടീത്ത് ഈസ് അട്രാക്റ്റീവ്. അതായത് മഞ്ഞ ഉള്ള പല്ലുകൾ ആർക്കും ഇഷ്ടമുള്ള കാര്യമില്ല. സോ വൈറ്റ് ഇൻ യുവർ ടീത്ത് നമുക്ക് വീട്ടിൽ ബേക്കിംഗ് സോഡ വെച്ച് ചെയ്യാൻ പറ്റും. അതുപോലെ അല്ലെങ്കിൽ നമുക്ക് വൈറ്റനിങ് സ്ട്രിപ്സ് ഓൺലൈനിൽ അവൈലബിൾ ആണ്. സോ നെക്സ്റ്റ് സ്റ്റെപ്പാണ് ഓൾവേസ് കീപ് എ ച്യൂയിങ് ഇൻ യുവർ പോക്കറ്റ്. അതായത് ഒരു ച്യൂയിങ് നമ്മൾ എപ്പോഴും കീപ്പ് ചെയ്യും. ഇത് നമ്മൾ പുറത്ത് പോയി ഫുഡെല്ലാം കഴിച്ച് ഇനി പുറത്തേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് ആ ച്യൂയിങ് ഗം യൂസ് ചെയ്യുക, നമുക്ക് ബാഡ് ബ്രത്ത് ഒഴിവാക്കാം. സോ നോബഡി ലൈക്സ് ബാഡ് ബ്രത്ത്. സോ നെക്സ്റ്റ് സ്റ്റെപ്പാണ് ഹാങ് ഫ്രം എ ബാർ. ഇത് നമ്മുടെ പോസ്ചർ കറക്റ്റാക്കി വെക്കാൻ വേണ്ടി നമുക്ക് വീട്ടിൽ നിന്ന് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. നമ്മൾ ഇത് ചിലപ്പോൾ കുറച്ച് കോൺട്രവേർഷ്യൽ ആയൊക്കെ തോന്നാം, ബട്ട് യൂസ് ലെസ് സോഷ്യൽ മീഡിയ. അപ്പുറത്തിരിക്കുമ്പോൾ ഇപ്പുറത്ത് പച്ചാന്നില്ല, ആ സംഭവം തന്നെയാണ്. നമ്മൾ വെറുതെ അനാവശ്യമായി അവരെ ഇവരെയൊക്കെ വെച്ച് ചിലപ്പോൾ കമ്പയർ ചെയ്യുകയും എന്നിട്ട് സെഡാവും, അങ്ങനത്തെ സംഭവങ്ങൾ വരും. സോ കുറച്ച് സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുക. അടുത്ത ട്രിക്കാണ് ഫോളോ ദിസ് പ്രീമിയം ഹെയർ സ്റ്റൈൽ ഹാക്ക്. ഒരു പ്രാവശ്യം ഒരു പ്രീമിയം സലൂണിൽ പോവുക. അതായത് നമ്മുടെ ഏറ്റവും ടോപ്പ് സലൂൺ ഉണ്ടാവില്ലേ, സ്പാ അങ്ങനത്തെ കാര്യങ്ങളെല്ലാം. എന്നിട്ട് അവിടെ നിന്നൊരു നിങ്ങളെ പ്രോപ്പറായിട്ടുള്ള ഹെയർ സ്റ്റൈൽ കട്ട് ചെയ്യുക. അങ്ങനെ പ്രീമിയം സലൂണിൽ പോയിട്ട് ഹെയർ കട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ഫോയ്സിൻ്റെ എല്ലാ ആംഗിളിൽ നിന്നും ഫോട്ടോ എടുക്കുക. എന്നിട്ടൊരു 20 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ സാധാരണ നമ്മൾ പോകുന്ന സലൂണുണ്ടല്ലോ, അവിടെ പോയിട്ട് ഈ ഫോട്ടോസ് കാണിക്കുക. എന്നിട്ട് ഇങ്ങനെ ഹെയർ കട്ട് ചെയ്ത് തരാൻ പറയുക. ഇപ്പോൾ നമ്മളെന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്രീമിയം സലൂണിൽ നിന്നുള്ള ഹെയർ സ്റ്റൈൽ കോപ്പി എടുത്ത് ഇവിടെ കൊണ്ടുപോയി പേസ്റ്റ് ചെയ്യും. ഈറ്റ് ഓറഞ്ച് ഫുഡ്. ഓറഞ്ച് കളറുള്ള എല്ലാ ഫുഡ്സും നമ്മുടെ സ്കിന്നിൽ വേണ്ട അത്യാവശ്യത്തിനുള്ള എസെൻഷ്യൽ ന്യൂട്രിയൻസ് എല്ലാം ഈ ഓറഞ്ച് കളേഴ്സ് ഉള്ള ഫുഡിലാണ് കൂടുതലായി കാണപ്പെടുക. അടുത്ത കാര്യമാണ് ഒരു അടിപൊളി പെയർ ഓഫ് സൺ ഗ്ലാസസ് വാങ്ങുക. സൺ ഗ്ലാസ് എന്ന് പറയുന്നത് നമ്മുടെ ഫേസ് ഷേപ്പിനെ അട്രാക്റ്റീവ് ആക്കാൻ പറ്റുന്ന ഏറ്റവും ഈസിയസ്റ്റ് ഹാക്കാണ്. സോ എല്ലാവർക്കും കോമൺലി യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സൺ ഗ്ലാസ് ആണ് നമ്മുടെ റൈ ബാൻഡ് ഏവിയേറ്റേഴ്സ്. അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫേസ് ഷേപ്പിനനുസരിച്ചുള്ള ഒരു സൺ ഗ്ലാസ് കണ്ടെത്തുക, യൂസ് ചെയ്യുക നമ്മുടെ കറക്റ്റ് പോസ്റ്റർ. സോ നിങ്ങൾ എത്ര സ്റ്റൈലിഷ് ആണെങ്കിലും എത്ര അടിപൊളി ഡ്രസ്സ് ചെയ്തിട്ടാണെങ്കിലും നിങ്ങളിങ്ങനെ മടങ്ങി കുത്തി നടക്കുകയാണെങ്കിൽ യു ലുക്ക് ആണ് അട്രാക്റ്റീവ്. സോ ബാഡ് പോസ്റ്റർ ഉള്ളവർക്ക് ഇത് പെട്ടെന്ന് ചെയ്യാൻ എളുപ്പമല്ല. അതുകൊണ്ടാണ് നിങ്ങളിത് ഈ സാധനം ട്രൈ ചെയ്യുക. ഇതാണ് പോസ്റ്റർ കറക്റ്റർ. ഇത് നമ്മുടെ ഷർട്ടിൻ്റെ ഉള്ളിൽ നമുക്ക് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ പോസ്റ്റർ മെയിൻറ്റെയിൻ ചെയ്യാൻ ചെയ്യും. അടുത്ത കാര്യമാണ് ഡ്രിങ്ക് 2 liters ഓഫ് വാട്ടർ എവറി ഡേ. നമ്മുടെ ബോഡിയിൽ 60% വെള്ളമാണ്. സോ അതിനുള്ള വെള്ളം ചെന്നാലാണ് നമ്മുടെ സ്കിൻ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുള്ളൂ, നമ്മുടെ ബോഡിയിലെ പ്രോപ്പർ ഫങ്ഷനിങ് ഇതെല്ലാം മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുള്ളൂ. ഒരു 7 ദിവസം നിങ്ങൾ ഷുഗറും സോഡിയം എല്ലാം വളരെ കുറയ്ക്കുകയാണെങ്കിൽ നിങ്ങളുടെ സ്കിൻ പ്രോബ്ലംസ് എല്ലാം മാറിപ്പോകുന്നത് നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണാം. നെക്സ്റ്റ് കാര്യമാണ് 8 hours സ്ലീപ്പ്. വേറെ ഒന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ. നമ്മുടെ സ്കിൻ റിപ്പയർ ചെയ്യാൻ, നമ്മുടെ മസിൽസ് ബിൽഡ് ചെയ്യാൻ നമുക്ക് എല്ലാ കാര്യത്തിനും ആവശ്യമുള്ള കാര്യമാണ് സ്ലീപ്പ്. ഒരു കാര്യമാണ് കൺസിസ്റ്റൻ്റ് ആയിട്ട് ഹെയർ കട്ടിക്കുക. അതായത് ഏകദേശം 28 days, അതാണ് നമ്മുടെ ഹെയർ ഫുള്ളായിട്ട് ഗ്രോ ആയി വരാനുള്ള ടൈം. സോ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹെയർ കട്ട് ചെയ്യുന്നത്. അടുത്ത കാര്യമാണ് ഫോളോ ദ വീക്കെൻഡ് ക്രാഷ് ഡയറ്റ്. ഇതാണ് വീക്കെൻഡ് ക്രാഷ് ഡയറ്റ്. അതായത് നമ്മൾ വീക്ക് ഡേയ്സിൽ പ്രോപ്പറായിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കുക. വീക്കെൻഡിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ക്രാഷ് ഡയറ്റ്, അതായത് ജങ്ക് ഫുഡ്സ്, ബാർബിക്യൂ. നെക്സ്റ്റ് സ്റ്റെപ്പാണ് യൂസ് എ സെൻറ്റ്ലെസ് ഡിയോഡ്രൻറ്റ്. ഡിയോഡ്രൻറ്റ് യൂസ് ചെയ്യുന്നത് നമ്മളുടെ ബോഡിയിൽ നിന്നുള്ള ഓഡറെല്ലാം കുറയ്ക്കാനാണ്. അതുപോലെ തന്നെ നമുക്ക് ആ കുളിച്ചിട്ടുണ്ടാവുന്ന ഫ്രഷ്നെസ് ഇല്ലേ, അത് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാം ഡിയോഡ്രൻറ്റ് പ്രോപ്പറായി യൂസ് ചെയ്യണമെങ്കിൽ. ആൻഡ് അത് മാത്രമല്ല, ബാഡ് സ്മെൽ ഈസ് അൺഅട്രാക്റ്റീവ്. സെൻറ്റ്ലെസ് ഡിയോഡ്രൻറ്റ് യൂസ് ചെയ്യുന്ന കാര്യം വേറെ ഒന്നുമില്ല. അടുത്ത ടിപ്പ്, ഇൻവെസ്റ്റ് ഇൻ എ ഗുഡ് പെർഫ്യൂം. സ്മെല്ലിംഗ് ഗ്രേറ്റ് ഈസ് എ ഗുഡ് ഹൈജീൻ
ആൻഡ് അട്രാക്റ്റീവ്. പെർഫ്യൂം അട്രാക്റ്റീവ് ആണെന്ന് പറഞ്ഞു വെച്ചിട്ട് വാരി വലിച്ച് ഇതടിക്കാനല്ല, ഇത് അടിക്കുന്നതിൻ്റെ രീതിയുണ്ട്. സോ ഒരു ബേസിക് ഗൈഡ് എന്ന് പറയുന്നത് നമ്മുടെ ബാക്ക് വെയിൻസ് ഉണ്ടല്ലോ, ഈ ഭാഗത്ത് രണ്ട് സ്പ്രേ ചെയ്യുക. ആൻഡ് ദാറ്റ്സ് ഇറ്റ്, അത്രയേ വേണ്ടുള്ളൂ. ഈ സ്പ്രേ ഇഫ് നെസസറി. അടുത്ത ടിപ്പാണ് ബാഗി ക്ലോത്ത്സ് ഒഴികെ ബാക്കി എല്ലാ ക്ലോത്ത്സും നിങ്ങൾ കറക്റ്റ് ടൈലർ ചെയ്ത് മെഷർമെൻ്റ് എല്ലാം കറക്റ്റ് ആക്കി വെക്കുക. ബാഗി ഫിറ്റ്സ് അല്ലാത്ത എല്ലാ ക്ലോത്ത്സും നിങ്ങളുടെ ബോഡിയിൽ ഹഗ് ഫിറ്റ് ആയിട്ട് കിടക്കണം. അതായത് എക്സസ് ഫാബ്രിക്സ് ഒന്നുമില്ല, അതുപോലെ തന്നെ വല്ലാണ്ട് ടൈറ്റും അല്ല, അതാണ് ഹഗ് ഫിറ്റ്. അടുത്ത ടിപ്പാണ് പ്രോപ്പർ ബിയർഡ് ഓർ ക്ലീൻ ഷേവ്, ഇതിൻ്റെ നടുവിൽ വരരുത്. സോ നിങ്ങൾക്ക് ബിയർഡ് ഗ്രോ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അത് ഗ്രോ ചെയ്ത് പ്രോപ്പറായി ട്രിം ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് ലൈൻസ് എല്ലാം മെയിൻറ്റെയിൻ ചെയ്ത് വയ്ക്കുക, അല്ലെങ്കിൽ ക്ലീൻ ഷേവ് ചെയ്യുക. ഇതിൻ്റെ ഇടയിലുള്ള പാച്ചി ബിയർഡ് ആ രീതിയിൽ നിൽക്കരുത്. ഇപ്പോഴാണ് ഹാവ് എ ബേസിക് സ്കിൻ കെയർ റുട്ടീൻ. ആൻഡ് ക്ലിയർ സ്കിന്നാണ് നമ്മുടെ ഗ്ലോ അപ്പിലെ ഏറ്റവും കീ എലമെൻറ്റ്. സോ ബേസിക് സ്കിൻ കെയർ റുട്ടീൻ ഉണ്ടായിരിക്കുന്നത് എല്ലാവർക്കും വേണ്ടൊരു കാര്യമാണ്. സോ ഒരു ബേസിക് സ്കിൻ കെയർ റുട്ടീൻ എന്ന് പറയുന്നത് ഇതാണ്: ഒരു ഫേസ് വാഷ്, അതുപോലെ തന്നെ ഒരു മോയ്സ്ചറൈസർ, പിന്നെ ഒരു സൺസ്ക്രീൻ. ദാറ്റ്സ് ഇറ്റ്. ഈ മൂന്നെണ്ണം ധാരാളം ഒരു ബേസിക് സ്കിൻ കെയർ. അതെ, ഈ പറഞ്ഞുള്ള പ്രൊഡക്ട്സ് എല്ലാം യൂസ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം ഒരു 300 rupees ഒരു ബേസിക് സ്കിൻ കെയർ റുട്ടീൻ ബിൽഡ് ചെയ്യുക. അടുത്ത കാര്യമാണ് യൂസ് ദിസ് കെർലർ ടെക്നിക്ക്. ഈ കെർലർ എന്ന് പറഞ്ഞിട്ടുള്ള സാധനം ഉണ്ടല്ലോ, ഇത് യൂസ് ചെയ്തിട്ട് നമ്മുടെ ഐസിനെ നമുക്ക് പോപ്പ് ആക്കി, അതായത് കുറച്ചുകൂടി എടുത്ത് കാണിക്കുന്ന രീതിയിൽ സെറ്റ് ചെയ്യാൻ പറ്റും. ഇതാണ് മോഡൽസും ഇങ്ങനത്തെ കാര്യമുള്ള ആൾക്കാരെല്ലാവരും ഫോട്ടോഷൂട്ടിന് മുമ്പ് യൂസ് ചെയ്യുന്നതാവും. സോ നിങ്ങൾക്ക് ഫോട്ടോ എടുക്കാൻ പോകുമ്പോഴും അങ്ങനെയെങ്കിലും പോകണമെങ്കിൽ ഇത് യൂസ് ചെയ്യാം അതിന് മുമ്പ്. നെക്സ്റ്റ് ടിപ്പാണ് വീക്ക്ലി സ്കിൻ എക്സ്ഫോലിയേറ്റ് ചെയ്യുക. ഇതിന് വേറെ എന്തെങ്കിലും ആവശ്യമില്ല. നിങ്ങൾ നിങ്ങൾക്ക് എക്സ്ഫോലിയേറ്റിംഗ് സ്ക്രബ് വാങ്ങാം, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ ഹണി പ്ലസ് ഷുഗർ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ചെറിയ എക്സ്ഫോലിയേറ്റർ ആവും, ഇത് യൂസ് ചെയ്യാം. അടുത്ത ടിപ്പാണ് 15% ബോഡി ഫാറ്റിൻ്റെ അടിയിൽ വരിക. ഈ 15% എന്നുള്ള ഒരു ബോഡി ഫാറ്റിൻ്റെ അടിയിൽ വരുമ്പോഴാണ് നമ്മളുടെ ബോഡി ഫേഷ്യൽ ഫീച്ചേഴ്സ് എല്ലാം എടുത്ത് കാണിക്കുക. അതായത് അത് മാത്രമല്ല നമ്മുടെ ഫേസ് അട്രാക്റ്റീവ് ആയിട്ട് എടുത്ത് തോന്നിക്കുക ഈ 15% ബോഡി ഫാറ്റിൻ്റെ അടിയിൽ വരുമ്പോഴാണ്. ഇതിപ്പോൾ ട്രൈ മ്യൂവിങ്. മ്യൂവിങ് എന്ന് പറയുന്നത് നമ്മുടെ നാക്കിനെ ഒരു പ്രത്യേക പൊസിഷനിൽ ഹോൾഡ് ചെയ്ത് പിടിക്കുക. അത് എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു സിപ്പ് വെള്ളം കുടിച്ചാൽ മതി. അപ്പോൾ നമ്മുടെ ഇറക്കുന്ന സമയത്തുള്ള ഒരു പൊസിഷനുള്ള നാക്കിൻ്റെ ആ പൊസിഷനിൽ ഹോൾഡ് ചെയ്ത് പിടിക്കുക, അതാണ് മ്യൂവിങ്. ഇത് ചെയ്യുന്നതോടെ നമ്മുടെ ജോ ലൈനെ ഫ്രണ്ടിലേക്ക് വളരാനും നമുക്കൊരു ചിസിൽഡ് ജോ ലൈൻ കിട്ടാൻ ഹെൽപ്പ് ചെയ്യും. അടുത്ത കാര്യമാണ് നമ്മുടെ ഫേസ് കോൾഡ് വാട്ടറിൽ ഡിപ്പ് ചെയ്ത് വെക്കുക. ഇത് ചെയ്യുന്നതോടെ നമ്മുടെ ഫേസിലുണ്ടാകുന്ന പഫിനെസ്, അതുപോലെ തന്നെ മറ്റേ ബ്ലോട്ടിങ് ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഒഴിവായി. ഇനി കുറച്ച് അൺനെസസറി ഗ്ലോ അപ്പ് ഹാബിറ്റ്. ഇത് ഞാൻ മാത്രം യൂസ് ചെയ്യുന്നതാണ്, ഇത് യൂസ് ചെയ്യണമെന്ന് നിർബന്ധമല്ല, വേറൊന്നുമല്ല. ട്രൈ സ്പ്രിന്റിങ് ടു ആഡ് ഹൈറ്റ്. നമ്മുടെ ഹൈറ്റ് കൂട്ടാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് സ്പ്രിന്റിങ്. സോ ഇത് ഏത് ഏജിലുള്ള ആൾക്കാർക്കും വർക്കാവുന്ന കാര്യമാണ്. സോ ഇത് നമ്മൾ ചെയ്യേണ്ട രീതി, ഒരു 10 seconds നേരത്തേക്ക് സ്പ്രിന്റ് ചെയ്യുക എന്നിട്ട് റെസ്റ്റ് ചെയ്യുക, അതുപോലെ തന്നെ നെക്സ്റ്റ് 10 seconds നേരത്തേക്ക് സ്പ്രിന്റ് ചെയ്യുക, റെസ്റ്റ് ചെയ്യുക. സോ ഇത് നമ്മൾ കൂടുതലായി ഓവർഡോ ചെയ്യരുത്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സ്ട്രെസ് ലെവൽസ് കൂടുകയുള്ളൂ. അടുത്ത കാര്യമാണ് ട്രൈ ദ ബോറിംഗ് മോഡലിംഗ് ഡയറ്റ്. അതായത് ഈ മോഡൽസ് ഈറ്റ് ചെയ്യുന്ന ഒരു ബോറിംഗ് ഡയറ്റ് ഉണ്ട്, നമുക്ക് ജസ്റ്റ് ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ കാണാം. വേറെ ഒന്നുമില്ല, കുറച്ച് ഒരുമാതിരി പച്ചക്കറികൾ ഉണ്ടായിരിക്കും. ബട്ട് ഇത് മോഡൽസ് ഫോളോ ചെയ്യുന്ന ഒരു ഒറ്റ കാര്യത്തിനാണല്ലോ, മോഡൽസിനെ മോഡലൊക്കെ ചെയ്യാൻ ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കും റിസൾട്ട് ഉണ്ടായിരിക്കും. അടുത്ത കാര്യമാണ് ഈറ്റ് ഓൾ പ്രോട്ടീൻ ഡയറ്റ്. അതായത് കാർബ്സ് ഇല്ലാത്തൊരു ഡയറ്റ് ഉണ്ട്, ഇത് യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ HGH എന്നുള്ളൊരു കാര്യം കൂടും. സോ HGH കൂടുന്തോറും നമ്മുടെ ഹൈ ടെസ്റ്റോസ്റ്റെറോൺ ലെവൽസ്, അതുപോലെ തന്നെ ഹൈറ്റ് കൂടാൻ ചാൻസ് ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ഗ്രോത്ത് ഹോർമോൺ ആണ് HGH, അത് കൂടുന്തോറും ഇങ്ങനത്തെ കാര്യങ്ങളുണ്ടാവും. സോ അത്രയുള്ളൂ, ബൈ.